ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സിക്കീന ചാനലിലേക്ക് സ്വാഗതം. ഇന്നുണ്ടാക്കാൻ പോകുന്നത് കട്ട് കേക്ക്. നമ്മൾ ബേക്കറിയിൽ നിന്നെല്ലാം എടുക്കുന്ന അതേ ടൈപ്പിൽ അതേ ടേസ്റ്റായിട്ടുള്ള ഒരു കട്ട് കേക്കാണ്. ആ കട്ട് കേക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. കട്ട് കേക്ക് ഉണ്ടാക്കാൻ വേണ്ടി ഇനി ഒരു പാത്രം എടുക്കുക. അതിലേക്ക് 1 കപ്പ് മൈദ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം 1/2 കപ്പ് റവയും ചേർത്ത് കൊടുക്കുക. അങ്ങനെ റവ ചേർത്ത് കൊടുത്ത് ഇനി 1 നുള്ള് സോഡാപ്പൊടി ചേർത്ത് കൊടുക്കണം. ഇനി പാകത്തിന് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അങ്ങനെ മിക്സിയുടെ ജാറിൽ പഞ്ചസാര ഇട്ടിട്ട് നന്നായിട്ട് പൊടിയാക്കിയിട്ടെടുത്തതാണ്. ഇനി പൊടിച്ചെടുത്ത പഞ്ചസാരയിലേക്ക് 4 ഏലക്ക പൊടിയാക്കിയത് ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് 2 മുട്ടയും കൂടി ചേർത്ത് കൊടുക്കണം. അങ്ങനെ 2 മുട്ട ചേർത്ത് കൊടുത്ത് ഒന്ന് നന്നായി മിക്സിയിലിട്ട് അടിച്ചിട്ടെടുക്കാം. അങ്ങനെ മിക്സിയിലിട്ട് അടിച്ചിട്ടെടുത്ത് പിന്നെ അതിലേക്കൊരു കളറിന് വേണ്ടി മഞ്ഞ കളറൊന്ന് ഇട്ട് കൊടുക്കുക. ഒന്ന് എടുത്ത് വെച്ച മൈദ റവ ഒന്ന് മിക്സാക്കിയിട്ടെടുക്കണം. അങ്ങനെ ഒന്ന് നന്നായി മിക്സാക്കിയിട്ടെടുത്ത് പിന്നെ അതിലേക്ക് അടിച്ച് വെച്ച മുട്ടയും പഞ്ചസാരയും ചേർത്ത് കൊടുക്കുക. അങ്ങനെ ഒന്ന് അതും കൂടി നന്നായി മിക്സാക്കിയിട്ടെടുക്കണം. അങ്ങനെ സ്പൂൺ വെച്ചിട്ടൊന്ന് നന്നായി മിക്സാക്കിയിട്ടെടുക്കുക. നല്ലതുപോലെ ഒന്ന് മിക്സായിട്ട് വരണം. അങ്ങനെ നല്ലതുപോലെ മിക്സായിട്ട് വന്ന് അങ്ങനെ ഒരുപോലെ ഒന്ന് നമുക്ക് കുഴച്ചിട്ടെടുക്കാം. മാവെല്ലാം ഒരേപോലെ റെഡിയായിട്ട് കിട്ടാൻ നന്നായിട്ട് കുഴച്ച് കൊടുക്കണം. ഇനി ഇതിലേക്ക് 1 സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് നന്നായിട്ട് നല്ലതുപോലെ കുഴച്ചിട്ടെടുക്കണം. ഒരു ചപ്പാത്തി മാവ് പോലെ കുഴച്ചിട്ടെടുക്കുക. അങ്ങനെ ഇനി 1 സ്പൂണ് സൺഫ്ലവർ ഓയിൽ അതിലേക്ക് തേച്ച് കൊടുക്കണം. അത് ആ പാത്രത്തിലേക്ക് ഒട്ടാതെ നിൽക്കാൻ വേണ്ടിയിട്ട്, ഒട്ടിപ്പിടിക്കുന്നതിന് വേണ്ടിയിട്ട് ഓയിലൊന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് 1 മണിക്കൂർ നേരം റെസ്റ്റിന് വെക്കാം. അങ്ങനെ 1 മണിക്കൂർ നേരം കഴിഞ്ഞ് ഇതിന് ശേഷം മാവ് ഒന്ന് എടുത്തിട്ട് നന്നായിട്ട് ഒന്ന് ഉരുട്ടിയിട്ടെടുക്കണം. നല്ലതുപോലെ കേക്ക് ടൈപ്പിൽ കട്ടാക്കുന്ന ആ ടൈപ്പിൽ ആ മാവിനെ ഉരുട്ടിയിട്ടെടുക്കണം. അങ്ങനെ ഒരേപോലെ ഒരു ലെവലിൽ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ അത് കത്തി വെച്ചിട്ട് ഒരേപോലെ സൈഡിന് കത്തി കൊണ്ട് സൈഡാക്കിയിട്ടെടുക്കണം. അങ്ങനെ ഒന്ന് 4 സൈഡും ഒരേ ലെവലിൽ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ കത്തി കൊണ്ട് ഒരു സൈഡെല്ലാം ഒരേപോലെ ആക്കണം. അതങ്ങനെ ആക്കുന്ന നമ്മൾ കട്ടാക്കുമ്പോൾ ഒരേപോലെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഒരേപോലെ ആക്കിയിട്ട് ഇനി അതിനെ ഓരോരോ പീസാക്കിയിട്ടെടുക്കണം. അങ്ങനെ ഞാൻ ഓരോരോ പീസാക്കിയിട്ട് കട്ട് ചെയ്ത് ഇനി കട്ട് ചെയ്ത് വെച്ച ഓരോരോ പീസിനെ അതിൽ നിന്ന് ഇളക്കിയിട്ട് ഓരോന്നായിട്ട് മാറ്റി വെക്കാം. അങ്ങനെ ഞാൻ ഓരോന്നായിട്ട് മാറ്റി വെച്ച് ഇനി അതിന് ശേഷം ഓരോ പീസ് എടുത്തിട്ട് അതിൻ്റെ മേലിലേക്ക് ഓരോരോ കട്ട് വരെ ഇട്ട് കൊടുക്കുക. അങ്ങനെ ഓരോന്നിന് ഇതേപോലെ എല്ലാത്തിലേക്കും കട്ടിട്ട് കൊടുക്കാം. ഇതേമാതിരി ബാക്കിയുള്ളതൊക്കെ ചെയ്ത് കൊടുക്കണം.
അങ്ങനെ ബാക്കിയുള്ള പീസ് ഓരോന്നായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. അങ്ങനെ എല്ലാത്തിലേക്കും ഇതേപോലെ കട്ട് ഇട്ടിട്ട് കൊടുക്കുക. ഓരോന്നിന് ഓരോരു എങ്ങനെ ടൈപ്പിൽ വേണം ആ ടൈപ്പിൽ കട്ട് ചെയ്ത് കൊടുക്കുക. അങ്ങനെ എല്ലാത്തിലേക്ക് കട്ട് ചെയ്തിട്ട് കൊടുത്ത് അങ്ങനെ ഓരോന്നിനെ നമ്മൾ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. അങ്ങനെ മുഴുവനും പ്ലേറ്റിലേക്ക് മാറ്റി വെച്ച് അങ്ങനെ എല്ലാം പ്ലേറ്റിലേക്ക് മാറ്റി. ഇനി കുറച്ചും കൂടി മാവ് ബാക്കിയുണ്ട്. അതും ഒരു റൗണ്ട് ഷേപ്പിൽ നമുക്ക് ഉരുട്ടിയിട്ടെടുക്കണം. ഒന്ന് 2 പീസാക്കിയിട്ട് ഒരു പീസ് അപ്പുറം മാറ്റി വെക്കുക. ബാക്കിയുള്ള പീസിനെ ഒന്ന് ഇതേപോലെ ആക്കിയിട്ടെടുക്കണം. ഇനി ബാക്കിയുള്ള മാവ് കുറച്ച് തിരച്ചിട്ട് അതിലേക്ക് ക്രോസ് കട്ട് കൊടുക്കണം. ഇത് ക്രോസ് കട്ടിലെ കേക്കാണ്. അങ്ങനെ 2 ടൈപ്പിൽ കേക്കാണ് ഉണ്ടാക്കിയത്. ഒന്ന് കട്ട് കേക്ക്, ഇതൊന്ന് ക്രോസ് കട്ട് കേക്ക്. അങ്ങനെ 2 ടൈപ്പിൽ കേക്കാണ്. അങ്ങനെ 2 ടൈപ്പിലുള്ള കേക്കും കട്ടാക്കിയിട്ട് ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഗ്യാസിലേക്ക് ഒരു ബണൽ വെക്കുക. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കണം. ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുത്തത്. അങ്ങനെ ഓയിൽ നന്നായി ചൂടായിട്ട് വന്ന് പിന്നെ അതിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കണം. അങ്ങനെ ഓരോരോ പീസ് ഒട്ടിപ്പിടിക്കാണ്ട് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഒരു ബ്രൗൺ കളർ ആവുകയുള്ളൂ ഒന്ന് തിരിച്ചു മറിച്ച് ഇട്ട് കൊടുക്കണം. അങ്ങനെ ഒരു നല്ലൊരു ബ്രൗൺ കളറായിക്കൊണ്ട് വന്ന് അങ്ങനെ ഒരു നല്ലൊരു ബ്രൗൺ കളറാവുകയുള്ളൂ ഒന്ന് തിരിച്ചു മറിച്ച് ഇട്ട് കൊടുക്കണം. അങ്ങനെ ഇപ്പം നല്ലൊരു ബ്രൗൺ കളറായിട്ട് കിട്ടി. ഇതാ കാണാൻ നല്ലൊരു ബ്രൗൺ കളർ, നല്ലൊരു പൂ പോലെ ഉണ്ട്. അതിൻ്റെ കളറ് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയുണ്ട് നോക്കാൻ. ഇനി ബാക്കിയുള്ളതും ക്രോസ് കട്ട് വെച്ച കേക്കൊന്ന് എണ്ണയിലേക്ക് ഇട്ടിട്ടെടുക്കാം. അങ്ങനെ മുഴുവനും എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കണം. അങ്ങനെ ബാക്കിയുള്ളത് മുഴുവൻ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് തിരിച്ചു മറിച്ച് ഇട്ട് കൊടുക്കുക. ബ്രൗൺ കളറായിട്ട് കിട്ടി. ഇനി ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മളെ കട്ട് കേക്ക് റെഡിയായി. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. താങ്ക് യു.